ഹായ്, എല്ലാവർക്കും ക്യാറ്റ്സ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളെ പൂച്ചേനെ കുറിച്ചുള്ള വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പല ആളുകൾക്കും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചെറിയൊരു അസുഖമാണ് പൂച്ചകൾക്കുള്ള ജലദോഷം, തുമ്മൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളൊരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ കാരണങ്ങൾ, അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഒരു കാര്യം, എല്ലാവരോടും നമ്മുടെ വീഡിയോ കണ്ട് കമൻറ്റിലൂടെ നമ്മുടെ അടുത്ത് സംശയം ചോദിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. നമ്മൾ കാണുന്ന കമൻറ്റിന് നമുക്ക് റീപ്ലൈ ചെയ്യാൻ പറ്റുന്ന കമൻറ്റിനൊക്കെ നമ്മൾ റീപ്ലൈ കൊടുക്കാറുണ്ട്. എന്നാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ഒരു 3 മിനിറ്റെങ്കിലും കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് കമൻറ്റ് നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമ്മളത് റീപ്ലൈ കൊടുക്കാൻ വേണ്ടി നോക്കി കഴിയുമ്പോൾ ആ കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവില്ല. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വേറെ ഒന്നുമല്ല, അത് നമ്മൾ വീഡിയോ നിസ്സാരം കണ്ടിട്ട് അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ച് കണ്ടിട്ട് നമ്മൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക കമൻറ്റുകളും നമുക്ക് സ്പാമായി പോകും. അഥവാ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ കമൻറ്റ് ഇടാനും പറ്റും, പക്ഷേ കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ലായിരുന്നു അതെന്താ സംഭവം എന്ന്. പക്ഷേ ഞാൻ ഇതുപോലെ അറിയാവുന്നവരോടത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ചുള്ള മറുപടി കിട്ടിയത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ലോഗോയിൽ തന്നെ എൻ്റെ നമ്പറുണ്ട്. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഫോൺ നമ്പർ ചോദിച്ചിട്ട്. അപ്പോൾ ലോഗോയിൽ തന്നെ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് കമൻറ്റിൽ വന്നത്. പക്ഷേ എനിക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റണില്ല, കമൻറ്റ് നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അത്യാവശ്യത്തിന് മാത്രം വിളിക്കുക. കാരണം അല്ലാതെ വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറും നമ്മളെ വിളിക്കുന്ന നമ്പറൊക്കെ ഒന്ന് തന്നെയാണ്. നമുക്ക് അറിയാവുന്നതാണെങ്കിൽ നമുക്ക് മറുപടി തന്നെയാണ്, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മുടെ പൂച്ചകളുടെ തുമ്മൽ അഥവാ ജലദോഷം പോലത്തെ സംഭവങ്ങൾ പൂച്ചകൾക്ക് വരാറുണ്ട്. ഇപ്പോൾ ഈ ഒരു 1-2 മാസമായിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട്, പൂച്ചകൾക്ക് ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനുള്ള കാരണം കൂടുതലും കാലാവസ്ഥ മാറിയതിൻ്റെ ഒക്കെ തന്നെയാണ്. കാരണം നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തണുപ്പ് വരുമ്പോൾ, ചൂട് മാറിയിട്ട് പെട്ടെന്ന് തണുപ്പും ചൂടും അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ പെട്ടെന്ന്. അതിൻ്റെ കാലാവസ്ഥ മാറ്റത്തിൻ്റെ വരും. കാരണം ഞാൻ ഇത് കുറച്ച് അന്വേഷിച്ച്, അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഒരു അനുഭവത്തിലാണ് ഞാൻ പറയണത്. അപ്പോൾ ആ ഒരു രീതിയിൽ വരും. പിന്നെ ഈ ഇപ്പോൾ ഒരു ക്യാറ്റിൻ്റെ തുമ്മൽ വന്ന് ജലദോഷം പോലെ വന്നിട്ട് അടുത്ത ക്യാറ്റിന് വീണ്ടും പകരണുണ്ടെന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ തന്നെ കുറേ പേര് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് ഇതുവരെയായിട്ട് അനുഭവം ഇല്ല, അത് കാരണം കൊണ്ട് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. പിന്നീട് നമുക്ക് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അടുത്തും നമുക്കും ഒരു അനുഭവം വന്ന്, അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് അതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. ഇതുപോലെ ജലദോഷം അല്ലെങ്കിൽ തുമ്മൽ പോലത്തെ സംഭവങ്ങൾ ഇപ്പോൾ മിക്ക പൂച്ചകൾക്കും വരുന്നുണ്ട്. അത് മറ്റുള്ളവരിലേക്ക് പകരണമുണ്ട്. കൂടുതലും നമുക്ക് ഈ കാലാവസ്ഥ മാറ്റത്തിൻ്റെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റണം, നമുക്കതിന് പ്രതിരോധിക്കാൻ, ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാക്കാനും, ഇത് ഭയങ്കര വലിയ ഡേഞ്ചർ ഇല്ല എന്നാൽ പോലും അത് ഡേഞ്ചറായിട്ട് വരാറുമുണ്ട്. അപ്പോൾ അതിന് നമുക്കറിയാവുന്ന കുറച്ച് ടിപ്സുകളാണ് ഞാൻ പറയുന്നത്. കൂടുതലും നമുക്ക് ഈ പൂച്ചകൾക്ക് തുമ്മൽ എന്ന് പറയുകയാണെങ്കിൽ തുമ്മിയിട്ട് നമുക്ക് അവരുടെ മൂക്കിൽ നിന്ന് ചിലപ്പോൾ കഫം പോലെ പുറത്തേക്കൊക്കെ വരുന്നുണ്ട്. അത് ഒരുപാടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. ഒരു തരം വൈറസ് തന്നെയാണ്. അതാണ് മറ്റുള്ളതിന് പകരുകയും കൂടി ചെയ്യണത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഏതെങ്കിലും പൂച്ചക്ക് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ അവരെ മറ്റുള്ള പൂച്ചകളുടെ അടുത്ത് നിന്ന് മാറ്റിയിട്ട് ഒറ്റയ്ക്കാക്കിയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് നല്ലത്. ഹോസ്പിറ്റലിൽ ചെന്ന് ഇതിന് പ്രത്യേക ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ പോലും എന്തെങ്കിലും ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളും നമ്മൾ പനിക്കൊക്കെ കൊടുക്കണം, അതുപോലത്തുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് വലിയ കുഴപ്പമില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഫുഡ് കഴിക്കില്ല. അതാണ് മെയിൻ പ്രശ്നം. ഫുഡ് കഴിക്കാൻ പറ്റാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർക്ക് ശരിക്കും പൂച്ചകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂക്കിലൂടെ അവർ മണം പിടിച്ചിട്ട്, അവരെ സ്മെല്ല് പിടിച്ചിട്ടാണ് മെയിനായിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്കടഞ്ഞു പോകും. നമുക്ക് ജലദോഷം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാമല്ല, മൂക്കടഞ്ഞു പോയിട്ടുള്ള അവസ്ഥ. അതേപോലെ തന്നെ ഇവരുടെ മൂക്കടഞ്ഞു പോയിട്ട് ഇവർക്ക് സ്മെല്ലങ്ങോട്ട് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാവും. അപ്പോൾ സ്മെല്ല് പിടിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് കൂടുതലും പിന്നെ വായിക്കൂടെ ശ്വാസം വിടും. നമുക്ക് മൂക്കടഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ശ്വാസം വിടണം. അതേപോലെ തന്നെ ഇവർ മൂക്കടഞ്ഞിട്ട് വായിലൂടെ ശ്വാസം വിടും. വായ ഇങ്ങനെ ചെറുതായിട്ട് തുറന്നു വെച്ചിട്ട് ശ്വാസം വിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് ഫുഡ് കഴിക്കാനോ കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. കാരണം ഫുഡിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് കഴിക്കാനും പറ്റില്ല. പിന്നെ ആ ഒരു അസ്വസ്ഥതയുള്ളത് കൊണ്ട് ഒരു കഴിക്കുകയുമില്ല. അങ്ങനെ ചിലപ്പോൾ ഒരാഴ്ച വരെയും അതുപോലെ ഫുഡ് കഴിക്കാതെയൊക്കെ ഇരുന്ന് ആ ഒരു രീതിയിൽ വരും. അപ്പോഴാണ് ഡേഞ്ചറായി പോണത്. ചില ക്യാറ്റുകൾക്ക് തീരെ ആരോഗ്യക്കുറവുള്ള ക്യാറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതോടുകൂടി വീണ് പോയിട്ട് ഡെഡ് ആവാനൊക്കെ സാധ്യത കൂടുതലാണ്.
പ്രത്യേകിച്ച് ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കുഞ്ഞുങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഫുഡ് കഴിക്കാതെ ഇരുന്നിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നിട്ട്, കാരണം മൂക്കങ്ങട് അടഞ്ഞു പോവാണ് ഇവരുടെ. നമുക്ക് ജലദോഷം വന്ന അതേ സെയിം പോലെ തന്നെ. അപ്പം നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പരമാവധി ഇവർക്ക് തണുപ്പ്, ഒരു ചൂട് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുക. ഒരു തുണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനത്തെ ആ രീതിയിൽ ഇടയ്ക്ക് ഒരു ഇത്തിരി ചൂട് കിട്ടാൻ പാകത്തിന് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ ചിലപ്പോൾ പനി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ചൂട് ചെറുതായിട്ട് കിട്ടുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. പിന്നെ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവി പിടിപ്പിക്കുക. അപ്പോൾ നമുക്ക് ജലദോഷം വന്നിട്ട് നമ്മൾ ആവി പിടിക്കണം, അതേപോലെ തന്നെ അവർക്ക് ആവി പിടിക്കുക. ഇവർക്ക് വേണ്ടി പ്രത്യേക സാധനങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെങ്കിൽ പോലും നമ്മൾ ആവി പിടിക്കുന്ന രൂപത്തിൽ തന്നെ വെള്ളം വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ആവി പിടിക്കുക. അവർ കുതിറി മാറുകയൊക്കെ ചെയ്യും. എന്തായാലും കുറച്ച് നേരമെങ്കിലും ആവി പിടിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫലം ഉണ്ടാവും അതുകൊണ്ട്. പിന്നെ ചെയ്യാവുന്ന പ്രവൃത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഫുഡ് കൊടുക്കുമ്പോൾ പരമാവധി ഡ്രൈ ഫുഡ് പരമാവധി ഒഴിവാക്കുക. പരമാവധി എന്നല്ല, ഡ്രൈ ഫുഡ് പറ്റ ഒഴിവാക്കുക. ഇങ്ങനെയുള്ള പ്രശ്നം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈ ഫുഡ് പറ്റ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഗ്രേവി, ഇപ്പം നമ്മൾ മീനോ അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ കൊടുക്കാറുണ്ടല്ലോ ഗ്രേവി, അത് കൊടുത്ത് നോക്കുക. അത് കഴിക്കുമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാക്കറ്റിൽ കിട്ടുന്ന ഗ്രേവി ഫുഡ് ടിന്നിൽ പാക്കറ്റിലൊക്കെ വന്നില്ലേ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നന്നായിട്ട് പെട്ടെന്ന് സ്മെല്ല് അതിൻ്റെ പിടിക്കാൻ പറ്റും. അത് അതേപോലത്തെ ഒരു ഇതിൽ തയ്യാർ ചെയ്തിരുന്ന സാധനമാണ്. അപ്പം കുറച്ച് ദിവസത്തേക്ക് അതെങ്ങാനും ഇവർക്ക് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഫുഡ് കഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വീക്കായി പോകും. അപ്പോഴാണ് മരണം വരെയൊക്കെ സംഭവിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരാഴ്ചയും കൊണ്ട് ഇവർ ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാണ്ട് തന്നെ, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടെന്നല്ലാട്ടെ ഞാൻ പറയണത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മരുന്ന് ചെയ്യുക. അതിന് പുറമെ നമ്മളിപ്പോൾ ഒന്നും ചെയ്യാതിരുന്നാൽ പോലും ഒരാഴ്ചയും കൊണ്ട് ചിലപ്പോൾ തന്നെ റെഡിയാവും. അപ്പോൾ ആ റെഡി ആവണമെന്നുണ്ടെങ്കിൽ ഇമാതിരി സംഭവങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ നമുക്ക് വന്ന് ഇവർ ഫുഡ് കഴിക്കാതെയൊക്കെ ഇരുന്ന് ആരോഗ്യം പോയി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രക്ഷിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതും ശ്രദ്ധിക്കുക. മെയിനായിട്ട് ഇത് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നമുക്കൊരു പൂച്ചയ്ക്ക് വന്നാൽ മറ്റുള്ള പൂച്ചകൾക്ക് പകരും. അത് കൂടുതലും വൃത്തിയില്ലാത്ത സാഹചര്യം ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പകർന്നു വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതും ഒരു തരം, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തരം വൈറസ് തന്നെയാണ്. നമുക്ക് ജലദോഷം വന്നാൽ തന്നെ നമുക്ക് ചിലപ്പോൾ കൂടെയുള്ള ആൾക്ക് ഒക്കെ പെട്ടെന്ന് വരാമല്ല, ജലദോഷം പെട്ടെന്ന് പകരുന്ന ഒരു സംഭവമാണ്. അതേപോലെ തന്നെയാണ് ഇവർക്കും വന്നു കഴിഞ്ഞിട്ട്. അത് ഇപ്പോൾ ഈ അടുത്താണ് നമുക്കൊക്കെ അനുഭവപ്പെട്ടുള്ളൂ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നതും ഈ പ്രാവശ്യമാണ്. ഇതിന് മുമ്പ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഇതുവരെയായിട്ട് അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വൃത്തി നന്നായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ കുടിക്കാൻ വെക്കുന്ന വെള്ളം, ചിലർ തണുത്ത വെള്ളം, ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് വെച്ചാൽ ഇത്തിരി ചൂടുള്ള സമയമാണ്. പക്ഷെ നമുക്ക് രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഞ്ഞാണ്, തണുപ്പാണ്. നമ്മുടെയൊക്കെ ഇവിടെ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്തായാലും രാവിലെയൊക്കെ ചൂടാണല്ലോ, അപ്പോൾ ഇത്തിരി തണുത്ത വെള്ളം കൊടുക്കാമെന്ന് ഓർത്ത്. പക്ഷേ ഇങ്ങനെ ഈ പ്രശ്നമുള്ള പൂച്ചകൾക്ക് അധികം തണുത്ത വെള്ളം വെച്ച് കൊടുക്കാതിരിക്കുക. കാരണം നമുക്കും ജലദോഷം ഉള്ളപ്പോൾ നമ്മൾ തണുത്ത വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അത് കൂടുകയല്ലേ ഉള്ളൂ, കുറയണേക്കാളും കൂടുതലായിട്ട്. അപ്പം അതേപോലെ തന്നെ നമുക്ക് ജലദോഷം വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ശ്രദ്ധിക്കണം, അതേ രൂപത്തിൽ അവരെ ശ്രദ്ധിച്ചാൽ മതി. ആവി പിടിക്കുക, ഇതുപോലെ തന്നെ പൂർണ്ണമായിട്ടും തണുത്ത വെള്ളം, ഭയങ്കര തണുത്ത വെള്ളമായിട്ട് കൊടുക്കാതിരിക്കുക. ഒരു ചെറിയ ചൂടിലോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. ഇപ്പോൾ കഴിച്ചില്ലെങ്കിൽ തന്നെ പതുക്കെ ഹാൻഡ് ഫീഡ് പോലെ നമ്മൾ സിറിഞ്ചിലോ ഫില്ലറിലോ എന്തെങ്കിലും എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ, കുഞ്ഞുങ്ങളൊക്കെ ഇതുപോലെ കുറേ ദിവസം ഫുഡൊക്കെ കഴിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ജീവനോടെ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് വരും, കാരണം അവർക്ക് പ്രതിരോധശേഷി വളരെ കുറവാണല്ലോ. അഡൽട്ടിന് ഇപ്പോൾ വന്നാലും നമുക്ക് ഇപ്പം നമ്മൾ ഓർക്കും ഇവർ രക്ഷപ്പെടില്ല എന്നുള്ള കണ്ടീഷനിലൊക്കെ ചിലപ്പോൾ ഇരിക്കും. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ 3-4 ദിവസമൊക്കെ ഇങ്ങനെ ഒരേ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് തുമ്മുമ്പോൾ ചിലതിൻ്റെ കഫം പുറത്തേക്ക് വരും. കഫക്കെട്ടിൻ്റെ ഒരു സംഭവമാണ് അത് വന്നത്. കഫം ചിലപ്പോൾ പുറത്തേക്ക് ചാടനായി കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് എടുക്കുമ്പോൾ നമ്മളോർക്ക് ഇവരെ തിരിച്ച് കിട്ടൂല എന്നോർക്കും. പക്ഷേ പതുക്കെ അതിൽ നിന്ന് റിക്കവറായി ഓരോ ദിവസം ചെല്ലുമ്പോൾ കുറഞ്ഞു വന്നിട്ട് ഒരാഴ്ച മാക്സിമം കൂടി കഴിഞ്ഞ ഒരാഴ്ചയും കൂടെ അവർ റിട്ടേൺ ആയി സുഖമായിട്ട് വരാറുണ്ട്. പക്ഷേ അങ്ങനെ സുഖമായിട്ട് വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ചെയ്തില്ലെങ്കിൽ, അഥവാ നല്ല ഇതുപോലെ ഗ്രേവി ഫുഡും കാര്യങ്ങളും അവരുടെ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ തിരിച്ചു വരുമ്പോഴത്തേനും അവർക്ക് ഫംഗസ് അല്ലെങ്കിൽ രോമം കൊഴിഞ്ഞൊക്കെ ആകെ അവശതയായിട്ട് ആ ഒരു രീതിയിലേക്കൊക്കെ പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് തുമ്മലിന് ഒക്കെ എന്തുകൊണ്ടാണ് വന്നത് അല്ലെങ്കിൽ അതിനുള്ള മരുന്നൊക്കെ ചോദിച്ചതിനവർക്കുള്ളൊരു മറുപടിയും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക അല്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക, കമൻറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 2-3 മിനിറ്റ് കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് നമ്മുടെ അടുത്ത് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്തവർ നമുക്ക് വീഡിയോ കാണുന്നത് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, നമ്മളുടെ ലോഗോയിൽ തന്നെ നമ്മുടെ ഫോൺ നമ്പർ ഉണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് മാത്രം വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.